ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീച്ചിട്ടില്ലേ, പിന്നെ ഓളോ എല്ലാം എടുത്തിട്ട് വന്നിട്ട് നമസ്കരിക്കാൻ കഴിയുമ്പോണ്ട് കുഞ്ഞണിച്ചിട്ട് കരയുന്ന എല്ലാം കൊണ്ട് ഈ ടൈമിൽ എണീക്കലേയില്ല. മഷാല്ലാ, ഇതിപ്പോൾ ഇന്ന് എന്താണെന്നോ ഒരു വെറൈറ്റി ആയിട്ട് രാവിലെ തന്നെ എണീച്ചിനൊക്കെ തന്നെ അങ്ങനെ ഞാൻ എന്താക്കി, പിന്നെ നാടെ തന്നെ കയറിയുണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് തന്നെ നമസ്കരിക്കുന്ന അടുത്ത് തന്നെ കിടത്തിയിട്ട് അവിടെ കളിക്കുന്നുണ്ടായിന്. അങ്ങനെതാ സുബി നിസ്കാരം തജി നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറിന്. ഇനി നമുക്ക് എപ്പോഴും ചായ ഉണ്ടാക്കുന്നത്, പിന്നെ നമുക്ക് നല്ല അടിപൊളി കോഫി ഉണ്ടാക്കാം. കോഫി ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് വിഷയം പറയാം. അപ്പോൾ എല്ലാവരും എന്തായി, സുബി നിസ്കരിച്ചാൽ തേജ് നിസ്കരിക്കാനോ ലഞ്ചിനാ? നിങ്ങൾ എല്ലാവരും ഇല്ലേ തേജ് നിസ്കരിച്ചിട്ട് നോക്കണോ? പക്ഷേ തേജ് നിസ്കരിച്ചെങ്കിലുള്ളൊരു മാറ്റം അത് ഭയങ്കരമാവും. പക്ഷെ ഇപ്പം എങ്ങനെ നിസ്കരിക്കുന്നത്, 5:30 സ്വബി കൊടുത്തോണ്ടാണ് ഞാൻ ഇപ്പം 4:30 സ്വബി കൊടുക്കുന്നത്, പിന്നെ എങ്ങനെ തേജ് നിസ്കരിക്കുന്നല്ലേ. അല്ല എന്തായെങ്കിലും നിങ്ങൾ കൈ നിറയെല്ലാം ഒന്ന് നിസ്കരിക്കണമോ? ഭയങ്കര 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 മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ഇതാ അതെല്ലാം എന്താ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് പാലല്ല പാൽപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നല്ല പാൽപ്പൊടിയിൽ നല്ല അടിപൊളി കോഫി ഉണ്ടാക്കാം. ഇന്ന് ഫുൾ എൻ്റെ റൊട്ടീൻ എല്ലാം ചേഞ്ച് അറിഞ്ഞാൽ. എപ്പോഴും ഞാൻ തിരക്ക് തിരക്കെന്ന് ചില മണ്ണെല്ലാം അറിയപ്പോൾ കളിയാക്കുന്നു, തിരക്ക് തിരക്കേറ്റിട്ട് എന്നാലും ചെല്ലാണ്ട് കഴിയല്ലോ. അപ്പോൾ കുറച്ച് കൂറിൻ്റെ കാര്യങ്ങളും നിരക്കിടുന്ന അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ടായിരുന്നു. 1-ാം തീയതി ഇടേണ്ട നിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടിട്ട് അനേ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇന്ന് 2-3 കുറിൻ്റെ എല്ലാം നിരക്കിട്ടിട്ടല്ല വന്ന്. അപ്പോൾ എനിക്കാണ് 4:30 എണിച്ചിന്, പക്ഷെ ഫുൾ ലേറ്റായി. പുള്ളന്മാരുടെ സ്കൂളും ടിഫിനിടലും കിച്ചണിലേക്ക് കയറലും എല്ലാം ലേറ്റായിട്ട് പ്രിപ്പറായിട്ട് എന്തെല്ലാം ജഗള പകള പകളായിട്ട് പിന്നെ എങ്ങനെയോ എന്തെല്ലാം ആക്കിയിട്ട് കൊടുത്തതാണ്. എന്നിട്ട് ഇന്ന് അപ്പം ഒന്നും ഉണ്ടാക്കാനേ കഴിഞ്ഞിട്ട് ലേറ്റായതുകൊണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത്, ഉണ്ടാക്കിയ ന്യൂഡിൽസാണ് ഉണ്ടാക്കിയത്. നമുക്കും അതന്നെ ആക്കി, രാവിലേക്ക് പുള്ളന്മാർക്ക് കൊടുക്കാനോ അതന്നെ ആക്കി. അങ്ങനെ കോഫി കുടിയെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, പിന്നെ ഏകദേശം ഒരു 8:30 ഞാൻ കിച്ചണക്ക് വരുമ്പോൾക്ക് 8:30 എന്നെ അതിന് ചടപടയായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ന്യൂഡിൽസ്, അപ്പോൾ ഞാൻ ചോദിച്ചു ഇനി ടിഫിനിലേക്ക് വേറെ പിള്ളേർക്ക് വേറെ നമുക്ക് വേറെ ആക്കണ്ട, ഒന്നിച്ചിട്ട് തന്നെ ആക്കാമെന്ന്. അപ്പോൾ പിള്ളേർക്കെല്ലാം പിന്നെ ഇഷ്ടമല്ല, ഇങ്ങനത്തെ എല്ലാം വേണല്ലേ ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണ്ടിയത് തന്നെ. നമുക്കൊരു ശരിയാണെന്നല്ലേ, നമ്മളെ പൊങ്കറി തന്നെയല്ലേ നമുക്ക് വേണ്ടിയ. അപ്പോൾ പിന്നെ എന്തോ ആട്ടെന്നല്ല, ഞാൻ പിന്നെ ന്യൂഡിൽസ് തന്നെ ഉണ്ടാക്കാലിട്ട് ഞാൻ ഒന്നല്ല 1.5 ന്യൂഡിൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് പകുതി പൊട്ടിച്ചതുണ്ടായി ഫുൾ എന്ന്, പിന്നെ ഒരു പകുതിയും ഞാൻ ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല തിളപ്പിച്ച്, ഇപ്പോൾ ഇവിടെ ഗ്യാസിൽ തിളക്കാനൊന്നും ടൈമില്ല, ഞാനില്ലേ മറ്റേ കെറ്റിലില്ലേ, കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് പിന്നെ ഫ്രൈ പാനിലേക്ക് കൂട്ടി എന്നിട്ട് ഗ്യാസിൽ കൊണ്ടിട്ട് വെച്ചപ്പോൾ പെട്ടെന്ന് 1 മിനിറ്റിൽ തിളച്ചെന്നെ വെള്ളമല്ലേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് സോയാ സോസ് ഇല്ലേ, സോയാ സോസ് ഇട്ട് കൊടുത്തിന്. ന്യൂഡിൽസിലേക്കില്ലേ സോയാ സോസ് ഇട്ടെങ്കിൽ നല്ലൊരു ഉപ്പും ആ ഒരു ടേസ്റ്റും എല്ലാം അവകുമ്പൊക്കെ ഇട്ടെങ്കിൽ അതിനുള്ളിലേക്ക് പിടിക്കുന്നു. അപ്പോൾ നല്ലൊരു വേറൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ എല്ലാ സാധനവും ബിം ബിം ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിന്. പിന്നെ നിങ്ങളെല്ലാം ഉണ്ടാക്കുന്നെങ്കിലേ സോസ് ഇല്ലാലോ അല്ല ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നത്, അങ്ങനെ എന്ത് വിചാരിക്കണ്ട, സോസ് വേണമല്ലോ ഓപ്ഷനിൽ മാത്രം, വേണമെങ്കിൽ സോസ് ഇടാം. അപ്പോൾ അതിന് ഞാൻ ചിക്കൻ എടുത്തിട്ട് പിന്നെ ഇതാ 2-4 പീസ് ചിക്കൻ എടുത്തിട്ടില്ലേ, ചിക്കൻ എടുത്തെല്ലാം അതിർപ്പം കണ്ടെങ്കിൽ എന്ത് ചോദിക്കണ്ട. പിന്നെ ഐസിൻ്റെ കട്ടനെ ചൂടുവെള്ളത്തിലേക്ക് എല്ലാം ഇട്ടിട്ട് പടപ്പടപ്പടപ്പടാലിട്ട് തട്ടിയിട്ട് മുട്ടിയിട്ടല്ലേ 4 പീസ് ചിക്കന് കിട്ടിയതാണ്. അതിലേക്ക് ഇതാ ഞാൻ ചിക്കന് നല്ല പാങ്ങല കയറ്റി കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞളും കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് സിറക്കവും ഇട്ട് പിന്നെ നല്ല പാങ്ങല മിക്സാക്കി കൊടുത്ത് എൻ്റെ ഇതാ കുറച്ച് സോയാ സോസ് ഇട്ട് കൊടുത്ത്. സോയാ സോസ് ഇട്ടെങ്കിൽ നല്ല ഉപ്പ് ഇതെല്ലാം ഉള്ളല്ലേ, അപ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നു. അതിൻ്റെ ഇടയിൽ വേറെ ഫ്രൈ പണമെന്ന് എൻ്റെ കണ്ണിൻ്റെ കാണുന്നതിന് ഞാൻ ഞാൻ സിറ്റി സെൻറ്ററിൽ നിന്ന് മീങ്ങിയ പുതിയ ഫ്രൈ പണല്ലേ, അതെന്നെ എടുത്ത് തന്നതിൽ സ്റ്റിക്കർ എടുത്ത് കണ്ട ഞാൻ ചൂടാക്കിയിട്ട് ഒരു വലിയ വലിച്ച് മതി ഫുൾ നേരെ വരുന്നു. ആ ടൈമിൽ തന്നെ പിന്നെ ഇതാ നമ്മളെ മാഗി വെന്തിട്ട് വന്നിനെ, സോറി മാഗിയല്ല ന്യൂഡിൽസ് അവിടെ വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈക്കുള്ള ഫ്രൈ പണ് വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഒരിക്കൽ ഫ്രൈ ആക്കുന്നില്ലേ ബൈലോട്ട് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇത് നമ്മൾ കണിച്ചരാം എന്താണ്, ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് പെപ്പർ പൊടി ഇല്ലേ നമ്മളെ കുരുമുളക് പൊടി അതുകൊണ്ട് സിർക്ക ഇട്ടിട്ട് ഫുള്ള് മിക്സാക്കണം. മിക്സാക്കിയിട്ടായിട്ടില്ലേ ഇതെന്താ പറയുക, നല്ലൊരു സ്പെഷ്യൽ
നമ്മളെ പൊട്ടോട്ട ഇല്ലേ, പൊട്ടോട്ടൻ്റെ നല്ല ബൗൾസ്, നല്ല ഒരു സ്ക്വയർ പീസ്, സ്ക്വയർ പീസായിട്ട് കിടക്കണം. എന്നിട്ടായിട്ട് ഞാൻ മിക്സാക്കിയിട്ടില്ലേ, അതിലേക്ക് മിക്സാക്കി കൊടുക്കണം. എന്തോ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. പിന്നെ ചിക്കൻ, ചിക്കൻ ഫ്രൈ ഇപ്പോൾ റെഡി ആകുന്നേ ഉണ്ട്. ചിക്കൻ ഫ്രൈ എല്ലാം പിന്നെ എന്തായാലും ടേസ്റ്റ് തന്നെയല്ലേ. പക്ഷേ ഇത് നോക്ക്, ഇതൊരു വേറെ തന്നെ. ഇനിയിപ്പോൾ ഞാൻ ചെറുതുണ്ടായിരുന്നു വെള്ളം തന്നെ മഞ്ഞത്തന്നെ ആക്കിയിട്ട് പൊട്ടാട്ട ഫ്രൈ ആക്കിയിട്ട് ചൊറിയിക്കണം ഉച്ചക്കെല്ലാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ ഇങ്ങനത്തെ സൈസിൽ കട്ടാക്കണം. കട്ടാക്കിയിട്ടായിട്ടില്ലേ നമ്മുടെ മിക്സാക്കിയിട്ട് വെച്ചിട്ടില്ലേ ഉപ്പും മുളകും സിർക്ക അതെല്ലാം വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങില് മിക്സാക്കണം. മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ നല്ല പുടിക്കുന്നു ഉപ്പെല്ലാം എല്ലായിടത്തേക്കും. അത് മിക്സാക്കിയിട്ട് വെച്ചിട്ടായിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ ചിക്കന് മീനെല്ലാം ഫ്രൈ ആക്കുന്നില്ലേ, ചൂടെണ്ണൊക്കെ ഇട്ടുന്ന ഇട്ടിട്ടെടുക്കുന്ന അങ്ങനെ ഇട്ടിട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇല്ലേ നിങ്ങൾ ഫ്രൈ ചിക്കൻ മീനെല്ലാം ഫ്രൈ ആക്കുമ്പോൾ അപ്പന്നെ എടുത്താറുണ്ടാ. പിന്നെ കുറച്ച് നമ്മൾ ഇതിടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടായിട്ട് തീ കുറച്ച് കുറച്ചിട്ടില്ലേ ഒരു കാ മണിക്കൂറല്ല, ഒരു 20 മിനിറ്റ് എന്തായാലും ഉപയോഗിക്കണം. എന്താ ചിക്കൻ നോക്കിയാൽ ഐസ് പോയിട്ടേ ഇല്ല ബാക്കിയുള്ളത്. എന്നെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച്. ഇനി നമുക്ക് ന്യൂഡിൽസിലേക്കുള്ള ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ട് എടുക്കാം. ന്യൂഡിൽസിലേക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബേജ് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ക്യാബേജ് ഉണ്ടായിട്ടാണ്. അപ്പം ഞാൻ ഉള്ളി തന്നെ 2 ജാസ്തി എടുത്തിട്ട് ഉള്ളി തന്നെ ഇട്ടത്. പിന്നെ ഉള്ളി ഇട്ട് കൊടുത്തിന് നമ്മളെ ക്യാപ്സിക്കം ഇല്ലേ, ആ ക്യാപ്സിക്കവും ചെറുങ്ങനെ കട്ടാക്കിയിട്ട് അതും ഇവിടെ മാറ്റിയേക്കാം. എന്നിട്ടില്ലേ ആ ഞാൻ ക്യാപ്സിക്കം എല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാരറ്റും ഗ്രേറ്റ് ആക്കാം. ക്യാരറ്റും ഗ്രേറ്റ് ആക്കിയിട്ട് ഇത്ര സ്പീഡാക്കിയതല്ലോ അത്, വീഡിയോ സ്പീഡാക്കിയത്. അങ്ങനെ ഗ്രേറ്റ് ആക്കിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം നമ്മൾ ഒന്നാക്കിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ ആ ടൈമിൽ നമ്മളെ കിച്ചണിൻ്റെല്ലാം അവസ്ഥ നോക്കാവോ, അത്ര തിരക്കിലുള്ളതാണ് പടപടപടപടപടാക്കുന്നുണ്ടത് വേനൽ വന്നിട്ട്. ആ ടൈമിൽ ചിക്കൻ ഫ്രൈ ഒരുമാതിരി ആയിന്. അപ്പോൾ ഞാൻ ഈ ന്യൂഡിൽസിൻ്റെ തന്നെ ഫ്രൈ പാൻ ഉണ്ടായി എൻ്റെ അടുത്ത് ചൈനീസ്, അതിന് തന്നെ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് തന്നെ നാകെ ഇട്ട് കൊടുത്ത് ഉള്ളിയും ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം ഒന്നാകെ തന്നെ ഇട്ട് കൊടുത്ത് വേറെ വേറെ ഇടുന്നതിനും. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് ടൊമാറ്റോ സോസും സോയാ സോസും പിന്നെ റെഡ് ചില്ലി സോസും ഇട്ട് കൊടുക്കുക. എല്ലാം 2 സ്പൂൺ ഇട്ടുണ്ടെന്ന് പറഞ്ഞാൽ. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് സ്പൈസി എല്ലാം ആയെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ നല്ല വെന്തിട്ട് വന്നിന്. എന്നിട്ടായിട്ട് അതിനെ തണിയ ചൂടാറാനൊന്നും ടൈമില്ല. അപ്പം ഞാൻ എന്താക്കി, ഒരു ഫോർക്കും ഒരു കത്തിയും പിടിച്ചിട്ടില്ലേ ഇങ്ങനെ പെട്ടെന്ന് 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 അതിനൊന്ന് ഇതാക്കിയിട്ട് എടുത്തതാന്ന് പറഞ്ഞാൽ പീസാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ആ ടൈമിന് തന്നെ ഞാൻ എന്താക്കി, പൊട്ടാട്ടോ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് പേലോട്ട്. എന്നിട്ട് ഇതാ എന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പീസ് പീസാക്കിയിട്ട് എടുത്തത്. കയ്യിൽ തൊട്ടറങ്ങുന്നില്ല, ചൂടുണ്ട് ഭയങ്കര. പിന്നെ ചൂടാറാനത് വെക്കാനും ടൈമില്ല. അപ്പോൾ ഞാൻ എന്താക്കി, ഒരു കത്തിയും ഒരു ഫോർക്കും ഇട്ടിട്ട് ഇങ്ങനെ പൊടപടാക്കിയിട്ട് എടുത്തത്. എന്നിട്ട് ഇതാ പൊട്ടാട്ടോൻ്റെ പൊട്ടോട്ടോ ഇടാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിട്ടേ അത് നല്ല ചൂടാണ്. എന്താ ഇടുമ്പോൾ ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ തീച്ചറങ്ങനെ കുറച്ചങ്ങ് മതി അറിഞ്ഞാൽ. എന്നിട്ട് ഈ ഞാൻ മീനെല്ലാം ഫ്രൈ ആക്കുമ്പോൾ പെട്ടെന്ന് കാഞ്ഞ് പെട്ടെന്ന് തിരിച്ച് മറിച്ച് എടുത്ത് തീ ഓഫാക്കിയില്ലേ, ഇതങ്ങനെ ഓഫാക്കേണ്ടതാ. ഇങ്ങനെ കുറച്ച് നേരം വെക്കണം. ഏകദേശം ഒരു 1 മണിക്കൂർ 20 മിനിറ്റ് ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാവും. നമ്മൾ പൊട്ടോട്ടോ വെച്ചിട്ട് കുറച്ച് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ടായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈയോടാൻ അമർത്തിട്ട് നോക്കണം. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടെങ്കിൽ അത് നല്ല കറക്റ്റ് പാകമായി എന്നതിൻ്റെ അർത്ഥം മനസ്സിലായാ. അപ്പോൾ അതവിടെ ശരിയാകുന്നുണ്ട്. അപ്പോൾ ന്യൂഡിൽസിൻ്റെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിന്. ചിക്കനും ഇട്ട് കൊടുത്ത് പിന്നെ ഉള്ളിയും ക്യാപ്സിക്കവും ക്യാരറ്റും ഇട്ട് മറ്റേ നമ്മൾ സോയാ സോസും ചില്ലി സോസും എല്ലാം ഇട്ടിട്ടേ അത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ലാസ്റ്റ് ന്യൂഡിൽസ് ഇട്ടിട്ട് മിക്സാക്കി കൊടുത്തിന്. എന്നിട്ട് പിള്ളേരെ ടിഫിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് എന്നിട്ട് മോന് തിന്നുന്നതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര വലുസായിരുന്നു ന്യൂഡിൽസ് എല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കിയ. നമുക്ക് ശരിയാകുന്നില്ല, ഞാൻ ചെന്നുണ്ട് ഒരു ഫ്രൈ പാനിൽ അവൻ്റെ കൂട്ടി ഇറങ്ങിയത്. അങ്ങനെതാ പൊട്ടാട്ടോ റെഡി ആയിട്ട് കിട്ടിയതാ. എന്തോ ഒരു ടേസ്റ്റ്, ഞാൻ നല്ല ടേസ്റ്റ്. നിങ്ങൾ എന്തായെങ്കിൽ ഇത് ട്രൈ ആക്കിയിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ ഇടണം ടേസ്റ്റ് ഉണ്ടാന്ന്. ടേസ്റ്റ് എന്നില്ലെങ്കിൽ പിന്നെ ചിക്കൻ ഫ്രൈൻ്റെ ടേസ്റ്റും അല്ല മീനിൻ്റെ ടേസ്റ്റും ഇല്ല. ഇതൊരു പൊട്ടാട്ട നമുക്കൊരു എത്ര ഇതാ നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ, ഇത് ഇത്ര സോഫ്റ്റാണ്.
പൊട്ടാട്ട നമുക്കൊരു അത്ര വലിയ ടേസ്റ്റ് ഇല്ലാത്ത സംഭവമല്ലേ. ഈ ഫ്രൈ എല്ലാക്കി അങ്ങനെ ഒരു വേറെ ടേസ്റ്റ് വരുന്നു. അത് ഞാൻ അങ്ങനെ പുള്ളർക്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് ടിഫിനിൽ ഞാനിതിട്ട് മറ്റേ സ്നാക്സിന് പൊട്ടാട്ട ഇട്ട് പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് നൂഡിൽസ് ആക്കിയിട്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഓറേ യുദ്ധക്കളെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ എങ്ങനെ ഒന്ന് പുറത്ത് സീറ്റ് ഔട്ടിലൊക്കെ എത്തി. വാനിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ മോനെന്നല്ല ഞാൻ സുഖമില്ലാന്ന് പറഞ്ഞിട്ടേ അതിൻ്റെ ഗുളിക കുടിക്കാനുണ്ടായി. അതൊന്ന് കുടിച്ചിട്ടായിട്ടൊന്ന് ഉച്ചക്ക് കഴിക്കാനുള്ളത് ഒന്ന് ബാഗിൽ കൊണ്ടുപോയി. അങ്ങനെ സലാമെല്ലാം പറഞ്ഞിട്ട് പുള്ളന്മാരെല്ലാം ഇറങ്ങി. ഇപ്പോഴാണ് നേരം ഞാനൊന്ന് മുറ്റെല്ലാം കാണുന്നത്. ഇത്ര നേരം തിരക്കിലൊന്നും നോക്കിയിട്ടേ ഇല്ല. അങ്ങനെ വെയിൻ്റെ ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് വരുന്നില്ല, അതാ ഗേറ്റിൻ്റെ അടുത്ത് അപ്പുറമാണ് വരുന്നത്. അങ്ങനെ എന്തെല്ലാം പുള്ളർ പോയി. അങ്ങനെ ഇന്ന് പുള്ളർ ഫുള്ള് പെയിൻ്റ് ഇടലും കുറി എടുക്കലും എന്തെല്ലാം പണിയുണ്ടായി. അങ്ങനെ ഏറി ശരിക്കും പറഞ്ഞ ഒരു കച്ചറൻ്റെ അപ്പുറമായിട്ടുണ്ട് ഇപ്പം എൻ്റെ ഉള്ളിൽ. അതിനെല്ലാം ഞാൻ പിന്നെ ഉള്ളിനെ കുറച്ച് ക്ലീനാക്കിയിട്ട് വന്ന് കൊട്ടിലെല്ലാം ക്ലീനാക്കിയാൽ വന്നിട്ട് എന്നിട്ട് നേരെ കിച്ചണിലേക്ക് തന്നെ കറി വരുമ്പോൾ കുറേ പാത്രമുണ്ട്, കുറേ പാത്രമുണ്ടെന്നില്ലെങ്കിൽ കുറേ ഉണ്ട്. അങ്ങനെ അതിനെല്ലാം ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ടില്ലേ. പിന്നെ ഞാൻ ഫസ്റ്റ് കിച്ചണിലേക്ക് തന്നെ കയറി. നമ്മയില്ല രാവിലെ തന്നെ പണി സ്റ്റാർട്ടായി. എനിക്ക് നേരെ ഒരു ഞാൻ ഒരു 10 ആകുമ്പോൾ എല്ലാം ഫിനിഷാന്ന്. ഈ ഇടയിൽ ഗ്യാപ്പായെങ്കില്ലേ പിന്നെ എല്ലാം ഫെയിലാണ്. അത് ഞാൻ പറഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ലേറ്റായി. എന്നെ 8:30 ആയി നിന്ന്, അതുകൊണ്ട് എല്ലാം ലേറ്റായി. പിന്നെ പൊട്ടാക്കിയിട്ട് അലഹമ്മദില്ല വയ്യാൻ പക്ക് ശരിയായി എന്നാണ് ഞാൻ. പിന്നെ അതൊന്നുണ്ട് ഒരൊറ്റ മടി പിടിച്ചെങ്കിലേ, എന്തോ ഒരു മടിയാണ്. നമുക്ക് ഇന്ന് എന്തെങ്കിലും പണി വീയ ഫിനിഷാക്കണമെന്ന് നമുക്ക് തന്നെ ഒരു മനസ്സിലേക്ക് തോന്നിയെങ്കിലേ അപ്പോൾ പെട്ടെന്ന് പണിയാന്ന്. അങ്ങനെയാന്ന്. ഇപ്പം ഞങ്ങൾക്ക് ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ഓരോരിക്കോ മഷാല 50 ഓർഡർ ഉണ്ടെങ്കിലും പിന്നെ ഞാൻ രാവിലെ എണിച്ചിട്ട് വരുമ്പോൾ തന്നെ ഇല്ലേ നിസ്കരിച്ചിട്ട് ലൈറ്റായിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഉള്ളിൽ ക്ലീനാക്കിയിട്ട് അടിച്ചിട്ട് തന്നെ വരും. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഉള്ളിൽ ക്ലീനാക്കിയിട്ട് അടിച്ചെങ്കിൽ പിന്നെ കിച്ചൺ നോക്കണ്ടല്ലോ, സോറി ഉള്ളിൽ നോക്കണ്ടല്ലോ, കിച്ചണിൽ തന്നെ നിന്നാൽ മതിയല്ലേ. ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങ് മടി പിടിച്ചിട്ടിരുന്നെങ്കിൽ ആടെ എന്നെ വക്കി. അങ്ങനത്തതാണ് സംഭവം. അപ്പോൾ ക്ലീനാക്കിയിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ബി ഡ്രസ്സെല്ലാം വാഷാക്കാൻ ഇട്ടിന്. എൻ്റെ ഒക്കെ തന്നെ ഇതും കൂടെ ആയിപ്പോട്ട് നല്ലിട്ട് എന്നിട്ട് വാഷാക്കാൻ ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ പാത്രങ്ങളെല്ലാം കയറ്റെടുത്തത്. ഇതങ്ങനെ ഡ്രസ്സ് എത്ര ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നനക്കുന്ന സംഭവമല്ലോ. എൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ടൊന്ന് കുഞ്ഞിനൊന്ന് കുളിപ്പിച്ചിട്ട് കിടത്തില്ലെങ്കിൽ ഇതിലെ ടെന്നാണ്. അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് എന്താ പറയുക, നമ്മളെ പണി ഒരു പെണ്ണുങ്ങല്ലേ, എപ്പോഴും പണി തന്നെ തീരലുമില്ല അല്ലേ. എന്നിട്ട് ഇതാ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് അവിടെ ഉറക്കിയിട്ടായിട്ട് ആ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് കിടത്തിട്ട് അവനൊരു പാതി പണി കുറഞ്ഞ പോലാണ് അറിഞ്ഞാ. എന്നിട്ട് മെഷീനിൽ 2 ട്രിപ്പ് ഔട്ടിന് എന്നിട്ട് പകുതി ഗ്യാസെല്ലാം തോർത്തിട്ടുണ്ടായി. എന്തല്ല അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മളെ മെയിൻ പണിയില്ലേ, ഒരു കുന്നോളമുള്ള പാത്രം കഴുകൽ, അവിടത്തേക്ക് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്തെന്നറിയോ, ഞങ്ങൾക്ക് ഇന്നൊരു കോഴിക്കോട് പോലുണ്ട് ഒരു ട്രിപ്പുണ്ട്. അത് വൈകുന്നേരം മകരി വിസ്കരിച്ചിട്ട് പോകാനാന്ന് വിചാരിച്ചിട്ടുള്ള മുള്ളർ മദ്രസ നല്ല വന്നിട്ടായിട്ട്. അപ്പോൾ നാളെ ശനി ഞായറും സ്കൂളില്ലല്ലോ. അപ്പോൾ ഇവർക്ക് മദ്രസ ഒന്നും ഞായറാഴ്ച മദ്രസ ഇല്ല. അപ്പോൾ കോഴിക്കോട് പോകേണ്ട ഒരു ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞമ്മ വിചാരിച്ച് പുള്ളറേം കൊണ്ട് തന്നെ ശനി ഞായർ തന്നെ പോകാൻ നിന്നിട്ട് അങ്ങനെ പ്ലാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എബിസിയത്തിൻ്റെ ഇടയിൽ നല്ല പാത്രമെല്ലാം കയറ്റെടുത്തിന്. പിന്നെ ഈ ചോറിൻ്റെ പണിയായിട്ടുണ്ട്, പിന്നെ എനിക്ക് കറീൻ്റെ പണിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, ചീര വാങ്ങിയിട്ടുണ്ട്. ചീരബറവും മറ്റേ ബേളൂരില്ലേ, ബേളൂരി ചാറും ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ കണക്കൂട്ടുന്നുണ്ട്. നോക്കാം എങ്ങനെയല്ലാന്നാണ്. എന്നിട്ട് ഇതാ പാത്രമെല്ലാം കയറ്റായിട്ട് ഞാനിങ്ങനെ എന്താ കാണിപ്പാ ആ ഉള്ളിലേക്ക് പോയി. പിന്നെ അടിക്കാൻ വേണ്ടിയിട്ട് ക്ലീനാക്കിയിട്ട് വന്നിട്ടുണ്ട്. അതിനെ അടിച്ചിട്ടുണ്ടായിട്ടാണ്. അങ്ങനെ ഉള്ളെല്ലാം അടിച്ചിട്ട് പെയിൻ്റ് ഇട്ടല്ലേ, പെയിൻറ്റിൻ്റെ എല്ലാ സംഭവവും ഉണ്ടാ ഞാൻ അറിഞ്ഞ ഉള്ളെല്ലാം. ഇതാ അങ്ങനെ ഞാൻ ചീരയും ബേളൂരിയും ഒന്നിച്ചിട്ട് മുറിക്കുന്നതുണ്ട്. അത് മുറിച്ചിട്ടായിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ ചീരക്കറി വെക്കുന്ന റെസിപ്പി കാണിച്ചു തരാം. എന്നോട് കുറേ ആളില്ലേ ഇങ്ങനല്ല യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ ഞാനോട് ശരിയില്ല, നീ ചീരക്കറി വെക്കുന്ന പോലെ ഒന്ന് വെച്ച് തരുമോ, ഒന്ന് കാണിച്ച് തരുമോ ചീരക്കറി വെക്കുന്ന എന്നിട്ട്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു യൂട്യൂബിൽ തന്നെ എല്ലാവർക്കും കാണിക്കുക എന്നിട്ട്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയിപ്പോൾ ആ ചീരക്കറി വല്ല സംഭവം എന്നല്ല, പക്ഷെ ഓരോരോ ആൾക്കത് ശരിയാകുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ടതിന് എങ്ങനെ വെക്കുന്നതെന്ന് കാണിക്കണം എന്നല്ലോ. അപ്പോൾ ചീരയിൽ നമുക്ക് മെയിൻ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറയുമോ, കട്ടാക്കിയിട്ടായിട്ട് അതിൻ്റെ അടിയിലില്ലേ നിറച്ച് പൊയ്യുണ്ടാകുന്നു. നിറച്ചല്ല അങ്ങ് ഒരു കുറച്ചുണ്ടെങ്കിലും നമുക്കിതാ
ഓക്കെ. ഇപ്പം ഞാൻ ഫസ്റ്റ് എത്ര ട്രിപ്പ് ഒന്ന് കയറ്റെടുത്തേ. അപ്പോൾ ഈ കണ്ട അതങ്ങനെ അടിയിൽ നിൽക്കുന്നത്. ഇനി ഞമ്മ ഇങ്ങനെ ഊറ്റി ഊറ്റിയിട്ട് കയ്യില്ലെങ്കിലേ ഞമ്മ ചീരക്കറി വെച്ചിട്ട് അതിൽ കൂട്ടുമ്പോൾ ജസ്റ്റ് പല്ലിലേക്കെല്ലാം കിടക്ക് കിടക്ക് ആയിട്ട് നമുക്കൊരു ഇറിറ്റേഷനാകും തിന്നുമ്പോൾക്ക്. അപ്പോൾ അതാ ഇങ്ങനെ രണ്ട് മൂന്നോട്ടം നിങ്ങൾ മാറ്റി മാറ്റിയിട്ട് എനിക്ക് പോകണം. ഞാൻ മൂന്നോട്ടം കഴിച്ചിട്ടുണ്ടായിന് മൂന്നാമത്തെ മൂന്നോട്ടം കഴിയുന്ന ശേഷമാണ് പൊയ്യെല്ലാം ക്ലീനായിട്ട് പോയത്. ചീര ഉണ്ടാക്കുന്നതന്നെ പൊയ്യല്ലേ നല്ല ചെല്ലണം, അങ്ങനെ എന്താ ചെല്ലണം, അതുകൊണ്ട് പൊയ്യ ഉണ്ടെന്ന്. ഇത് പക്ഷേ അത്ര കച്ചറ ഉണ്ടായിട്ടില്ല, എന്നാലും ഉണ്ടായിരുന്നതാ കണ്ടാ. ഇങ്ങനെ മൂന്നോട്ടം എടുത്തിട്ടതിന് ശേഷം ഞാൻ ഒരു അരപ്പയില തന്നെ ഉറാൻ വെച്ചിന് ചീര. ചീര എപ്പോൾ കറി വെക്കുമ്പോഴേ കയറ്റ് വെള്ളം ഊറ്റാൻ എന്തായാലും വെക്കണം അറിഞ്ഞാൽ. ചീരയിലൊരു തുള്ളി വെള്ളം ഉണ്ടാകില്ല. ഞങ്ങൾ വെക്കൽ ഇങ്ങനെ കറി, നിങ്ങൾ ഇങ്ങനെ വെക്കുന്നതിൽ കമൻ്റ് ആക്കണമോ. അപ്പോൾ ഇതിലേക്കും വേണ്ടിയിട്ട് ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ കട്ടാക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയോ ഞാൻ എങ്ങനെ ചീരക്കറി വെക്കുന്നതെന്ന്. ഈ വെള്ളം ഊറിയ ചീരനല്ലേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തന്നെ തേങ്ങ ഇട്ട് കൊടുത്ത് അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത്. ഉപ്പ് ഇട്ടിട്ടായിട്ടില്ലേ ഞാൻ ഇങ്ങനെ നല്ല പോലെ നല്ല പാങ്ങല വെക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. അറിഞ്ഞായിട്ടില്ലേ മിക്സാക്കിയിട്ടായിട്ട് ഈ പച്ചമുളകില്ലേ പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ മുറിച്ച് കൊടുക്കണം. എന്നിട്ടായിട്ട് നമ്മളെ വെളുത്തുള്ളിയില്ലേ വെളുത്തുള്ളിയും കുത്തി കൊടുക്കണം. ഈ വെളുത്തുള്ളിയെല്ലാം ഇടുമ്പോക്കല്ലേ കുറച്ച് ജാസ്തി തന്നെ ഇടണോ. ഇങ്ങനത്തെ ഉള്ള ഐറ്റംസിനെല്ലാം നമുക്ക് വെളുത്തുള്ളി എല്ലാത്തിൻ്റെ ഒരു വക ജാസ്തി തന്നെ നമുക്ക് എന്തിന് ചിക്കൻ കറിക്കും പച്ചക്കറിക്കും എല്ലാത്തിനും നമുക്ക് കുറച്ച് ജാസ്തി തന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇതാ ഞാൻ വെളുത്തുള്ളിയെല്ലാം തൊലിയെല്ലാം എടുത്തിട്ട് ഇതിനെ നമ്മൾ ഒന്ന് മുട്ടിയിൽ കുത്തിയിട്ട് എല്ലാം റെഡിയായതിന് ശേഷം ഫ്രൈ പാൻ വെച്ചാൽ മതി. അറിഞ്ഞ ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ട് വെളുത്തുള്ളി കുത്താനും പിന്നെ ഇത് എന്ത് ബാക്കിയെല്ലാം ഐറ്റം തേടാനെല്ലാം പോയാൽ ഇങ്ങോട്ട് കത്തിയിട്ട് അത് അതിൻ്റെ ഒരു ടേസ്റ്റുള്ള വ്യത്യാസം വരും. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടായിട്ട് ഗ്യാസിൽ ഫ്രൈ പാൻ വെച്ചെങ്കിൽ എന്ത് പ്രശ്നമില്ല. ഞാൻ വെളുത്തുള്ളിയെല്ലാം കുത്തിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫ്രൈ പാൻ വെച്ചിന് ആ ഫ്രൈ പാൻ ചൂടാകുമ്പോഴേക്ക് ഞാൻ തേങ്ങ എണ്ണ ഉണ്ടായിരുന്നു. തേങ്ങ എണ്ണയിലൊരു മണം തന്നെയല്ലേ. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞാൻ തേങ്ങ എണ്ണ യൂസ് ആക്കിയില്ലെങ്കിൽ മറ്റേ നമ്മളെ രുചികളുടെ ഇല്ലാതാന്നല്ല അറിഞ്ഞാൽ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ എണ്ണ വെച്ച് ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് പച്ചമുളക് വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളിയുടെ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെള്ളിയിട്ടായിട്ട് നമ്മളെ ചീരയില്ലേ ചീര ഫുള്ള് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കുമോ ഓ അപ്പോൾ കുറേ ഉണ്ടല്ലോ കറി ഇത്രയെല്ലാം ഉണ്ടാക്കാനെന്ന്. ഇത് ഒരു ജസ്റ്റ് ഒരു ചൂട് കൊള്ളുമ്പോഴേക്കില്ലേ താണ്ടങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് എത്തുന്ന പറഞ്ഞാൽ. ഇപ്പോൾ ഞാൻ നോക്കിയ ഒരു തുള്ളി വെള്ളം ഇതിൽ ഇട്ടിട്ട കൂട്ടിയിട്ടുണ്ടായിട്ടാ വെള്ളം ഊറിയതിന് ശേഷമാണ് ഇതിൽ ഇട്ടത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നോക്കിയാൽ വെള്ളം വരുന്നത്. ഈ ചീരൻ്റെ എങ്ങനെ അറിയോ ഒരു പരിവ് എങ്ങനെയെന്ന്, ഈ നല്ല പാങ്ങൾ ഫ്രീ ആക്കി കൊടുക്കുക ഇട്ടിട്ടായിട്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ താണിട്ട് പോവും. താണിട്ട് നമുക്ക് അതിന് ജസ്റ്റ് ഇങ്ങനെ വെള്ളമല്ല വരും. നോക്കിയാൽ ഇതിപ്പം തന്നെ താണിട്ടായില്ലേ. ഒരു പത്ത് മിനിറ്റ് കാ മണിക്കൂർ കൊണ്ട് ചീരക്കറി റെഡിയാന്ന്. നല്ല നമുക്ക് ഇഷ്ടം ചീരക്കറി. ഞാൻ ഇടയ്ക്ക് വെക്കലുണ്ട് ഞാൻ. അതെല്ലാം തടിക്കെല്ലാം നല്ലത് ചീര ചോരക്കും തടിക്കും ഇങ്ങനെയല്ല നല്ലൊരു ഇതാണ് ചീര. പിന്നെ അപ്പോൾ നിങ്ങൾ എല്ലാവരും ചീര ഒരൊരാൾ കൂട്ടലില്ല അല്ലേ, ഒരൊരാൾ ഭയങ്കര ഇഷ്ടമുണ്ടാകും. ചീരക്കറിയും ബാളചാറില്ലേ മീൻ ബാളച്ചാറും ബാള ഫ്രൈ എല്ലാം ആക്കണം നല്ല ഭയങ്കര മാച്ചാണ് അങ്ങനെയൊക്കെ ഇങ്ങനെ. അപ്പോൾ ചീരക്കറി റെഡിയായിട്ട് വന്ന് ഞാൻ നോക്കിക്കേ വെള്ളം പറ്റുന്നേ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിങ്ങനെ നേരെ കാണിച്ചു തരാം നോക്കിയാൽ. എന്താ വെള്ളമെല്ലാം പറ്റിയിട്ട് ഫ്രൈ പാൻ ഉണങ്ങിയിട്ടില്ല ഈ ഒരു ഇതാണ് അപ്പോഴേക്ക് റെഡിയായി നടത്തും മനസ്സിലായാ. അപ്പോൾ ഞാൻ ചീരക്കറി വെള്ളം മുമ്പാണ് ഉമ്മ തോരയില്ലേ തോര എല്ലാവർക്കും അറിയോ മീനല്ല വേണം മീനെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു പച്ച ഒരു പയർ പോലത്തെ ഒന്ന് തോരയും പിന്നെ ഉണക്ക് ചെമ്മീൻ ചമ്മന്തിയും കൊണ്ട് തന്നിന്. അപ്പോൾ ഞാൻ പ്ലാനും എല്ലാം മാറ്റി ഇതെല്ലാം ഉമ്മ കൊടുന്ന കറിയും ചീരക്കറിയെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ വേളൂരി ചാറ് വേണ്ടാലും വേളൂരിനെ കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കി. അങ്ങനെ വേളൂരി ചാറും മീൻ ഫ്രൈ സോറി മീൻ ഫ്രൈയും തോര മഞ്ഞത്തണ്ണിയും ചെമ്മീനും അതെല്ലാം കൂട്ടിയിട്ട് മാങ്ങയെല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ നല്ല അടിപൊളിയിലുള്ള ചീരക്കറിയും കൂട്ടിയിട്ട് ചോറ് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇല്ലേ ഇത്ര തന്നെ ഉണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ തന്നെ കമൻറ്റ് ലൈക്ക് വിടണം കമൻറ്റ് ഇടണം. അതായത് പപ്പായ ഞാൻ മിന്നെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ടായി ഫ്രിഡ്ജിൽ അതാന്ന് പറഞ്ഞാൽ. ഈ മുറിച്ചിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് നമുക്ക് തിന്നാനെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.